ഒരു ലിയോ ലാവിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് പക്ഷേ ഇന്നത്തെ വീഡിയോന് ഒരു ചെറിയ സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട് ഡോഗ് പാരന്റ്സിന് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത് ആ തരത്തിലുള്ള ഒരു ചെറിയൊരു ഇൻഫർമേഷൻ ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് അതിനോടൊപ്പം തന്നെ ഒരു റിയൽ സ്റ്റോറിയും കൂടി ഞാൻ പറയുന്നുണ്ട് അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഇരുന്ന് കാണണം അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാർവോ വൈറസിനെ പറ്റിയിട്ടാണ് പാർവോ വൈറസ് എന്ന് പറയുന്നത് ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ് അതേപോലെ തന്നെ ഇതൊരു പകർച്ചവ്യാധിയാണ് ഒരു ഡോഗിൽ നിന്ന് മറ്റൊരു ഡോഗിലേക്കാണ് ഇത് സ്പ്രെഡാവുക ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് പപ്പീസിനാണ് പപ്പീസിനാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഈ പാർവോ വൈറസ് ഇത് 6 ആഴ്ച മുതൽ 6 മാസം വരെയുള്ള പപ്പീസിനാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ഈ പാർവോ വൈറസ് വന്നു കഴിഞ്ഞാൽ അവരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിനെയാണ് അതായത് വയറിനെയും അതേപോലെ കുടലിനെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക അപ്പോൾ ഈ പാർവോ വൈറസ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ രണ്ട് ലക്ഷണങ്ങളാണ് മെയിനായിട്ടുള്ളത് ഒന്ന് വോമിറ്റിങ്ങും മറ്റൊന്ന് ഡയറിയയും അതായത് ഇവർ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുന്നോ അത് പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്യില്ല കാരണം ഞാൻ പറഞ്ഞു ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയെ എഫക്റ്റ് ചെയ്യും അതുകൊണ്ട് തന്നെ അവർ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം തന്നെ വോമിറ്റ് ചെയ്തു പോവും കൂടാതെ തന്നെ ഡയറിയ ഉണ്ടാവും ഡയറിയൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ കൂടെ ചില സമയത്ത് ബ്ലഡ് കാണാൻ പറ്റും ചില സമയത്ത് മ്യൂക്കസ് ഉണ്ടാവും കൂടാതെ അതിന് ഒരു വൃത്തികെട്ട സ്മെല്ലായിരിക്കും സഹിക്കാൻ പറ്റാത്ത ഒരു സ്മെല്ലായിരിക്കും സോ ഇതാണ് പാർവോ വൈറസ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഡയറിയൻ്റെ ഒരു പ്രത്യേകത അപ്പോൾ ഈ കണ്ടിന്യൂസ് വോമിറ്റിങ്ങും ഡയറിയയും കാരണം നമ്മുടെ പപ്പി ഭയങ്കരമായിട്ട് വീക്കാവും ഡീഹൈഡ്രേറ്റഡ് ആവും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണും അപ്പോൾ വോമിറ്റിങ്ങും ഡയറിയയാണ് മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ അത് കൂടാതെ ഇവർക്ക് ഉണ്ടാവുന്ന വേറൊരു ലക്ഷണം ഇവർ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കില്ല അപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ ഇവർ ആക്റ്റീവ് അല്ലാതാവും ഭയങ്കരമായിട്ട് വീക്കായി പോകും നമുക്കറിയാം പപ്പീസ് എന്ന് പറയുന്നത് എപ്പോഴും കളിച്ച് ചിരിച്ച് ഓടിച്ചാടി നടക്കുന്ന ഒരു സമയമാണ് അതൊന്നും ഇല്ലാണ്ട് അവർ ഫുൾ ടൈം കിടത്തായിരിക്കും പിന്നെ എന്തെങ്കിലും തന്നെ നമ്മൾ കൊടുത്താൽ തന്നെ അത് അപ്പം തന്നെ വോമിറ്റ് ചെയ്ത് കളയും പിന്നെ ഫോൾ സ്മെല്ലായിട്ടുള്ള ഡയറിയ ഉണ്ടാവും ഇതാണ് രോഗ ലക്ഷണങ്ങൾ അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം നമ്മൾ ഇത് ട്രീറ്റ്മെൻ്റ് എടുക്കാൻ ലേറ്റ് ആവുന്നതിനനുസരിച്ച് അവരുടെ റിക്കവറി ചാൻസ് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ തന്നെ ട്രീറ്റ്മെൻ്റ് എടുക്കണം അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ പാർവോ വൈറസ് എങ്ങനെയാണ് ഒരു ഡോഗിനെ എഫക്റ്റ് ചെയ്യുന്നത് അതായത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡോഗിൻ്റെ കോണ്ടാക്റ്റ് വരുമ്പോഴാണ് അടുത്ത ഡോഗിലേക്ക് ഇത് സ്പ്രെഡാവുന്നത് അത് കൂടാതെ തന്നെ നമ്മൾ വാക്സിനേഷൻ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും പാർവോ വൈറസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പോൾ പപ്പി ആയിരിക്കുമ്പം 6 ആഴ്ച മുതൽ 6 മാസം വരെ നമ്മൾ അവരെ നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യണം ഒരു വാക്സിനേഷൻ പോലും മിസ്സാവാതെ നോക്കണം അപ്പം വാക്സിനേഷൻ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പാർവോ വൈറസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും അപ്പോൾ ഈ പാർവോ വൈറസിനെതിരായിട്ടുള്ള വാക്സിനേഷൻ കൊടുക്കേണ്ട ഷെഡ്യൂൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യത്തെ പ്രൈമറി ഡോസ് 6 വീക്സിലാണ് ഫസ്റ്റ് ബൂസ്റ്റർ 9 വീക്സിലാണ് സെക്കൻഡ് ബൂസ്റ്റർ 12 വീക്സിലാണ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആനുവലി ആണ് കൊടുക്കേണ്ടത് അപ്പോൾ ഈയൊരു വാക്സിനേഷൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പാർവോ വൈറസ് വരാനുള്ള ചാൻസ് ഉണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും ഇനി പാർവോ വൈറസിനെതിരെയുള്ള ട്രീറ്റ്മെൻറ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം ഇതിന് പ്രോപ്പറായിട്ടുള്ളൊരു മെഡിക്കേഷൻ ഇല്ല എന്നുള്ളതാണ് പാർവോ വൈറസിനെതിരായിട്ട് നമുക്കൊരു മെഡിസിൻ ഇതുവരെ ഇല്ല പകരം നമ്മൾ സപ്പോർട്ടീവ് മെഡിസിൻസ് ആണ് കൊടുക്കുന്നത് അതായത് നമ്മളിപ്പോൾ ലക്ഷണങ്ങൾ പറഞ്ഞല്ലോ വോമിറ്റിംഗ് ഉണ്ടാവും ഡയറിയ ഉണ്ടാവും ക്ഷീണം ഉണ്ടാവും ഡീഹൈഡ്രേറ്റഡ് ആവും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട് അതിനെ കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻസ് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ ഇപ്പോൾ ഇവർ ഡീഹൈഡ്രേറ്റഡ് ആകുമ്പം നമ്മൾ സാധാരണ തലകറക്കമൊക്കെ വരുമ്പോൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ നമുക്ക് ഐ വി ഫ്ലൂയിഡ്സ് ഡ്രിപ്പ് കയറ്റാറുണ്ട് അതേപോലെ ഇവർക്ക് ഡ്രിപ്പിടും ഐ വി ഫ്ലൂയിഡ്സ് ഡ്രിപ്പിടും പിന്നെ വോമിറ്റിങ്ങും ഡയറിയയും കൺട്രോൾ ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ് കൊടുക്കും പിന്നെ എന്തെങ്കിലും തരത്തിൽ സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെതിരായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ് പ്രോട്ടോകോൾ അതല്ലാതെ പ്രോപ്പറായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് പാർവോ വൈറസിനില്ല പിന്നെ പാർവോ വൈറസ് വന്നു കഴിഞ്ഞാൽ ഒരു 10 to 14 days എടുക്കും ഇതിൻ്റെ ഒരു റിക്കവറി സ്റ്റേജ് കംപ്ലീറ്റ് ആവാനായിട്ട് പിന്നെ നമ്മൾ എത്രത്തോളം പെട്ടെന്ന് ഇത് ടെസ്റ്റ് ചെയ്തിട്ട് പോസിറ്റീവ് ആണെന്ന്
കണ്ടിട്ട് എത്ര പെട്ടെന്ന് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നോ അത്രയും റിക്കവർ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് പിന്നെ ഒരു 80-90% പാർവോ വൈറസ് വന്നു കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ് അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അസുഖമാണ് പാർവോ വൈറസ് അപ്പം പപ്പീസിനെ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ കണ്ട വൊമിറ്റിംഗോ ഡയറിയോ ക്ഷീണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക പാർവോ വൈറസ് ആണോ അല്ലയോ എന്നുള്ളതൊക്കെ ടെസ്റ്റ് ചെയ്യുക എന്നിട്ട് അവരെ നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യുക അപ്പോൾ ഈ വീഡിയോ ഞാൻ പറയുന്നത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഡോഗ്സ് ഉണ്ടാവണമെന്നില്ല എന്നാലും നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഡോഗ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക കാരണം അവർക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന ഒരു ടോപ്പിക്കാണ് ഈ പാർവോ വൈറസ് അപ്പോൾ ഡോഗ്സിനെ വാങ്ങുന്ന ആളുകളോട് എനിക്കുള്ളൊരു റിക്വസ്റ്റാണ് നിങ്ങൾ അവർക്ക് നല്ലോണം ഭക്ഷണം കൊടുക്കും നല്ല രീതിയിൽ അവരെ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യും പക്ഷേ വാക്സിനേഷൻ മുടക്കരുത് വാക്സിനേഷനാണ് ഇമ്പോർട്ടൻ്റ് അതുകൊണ്ട് ഒരിക്കലും ഒരു വാക്സിനേഷൻ പോലും മിസ്സാകാണ്ട് നിങ്ങൾ ഡോഗ്സിന് അത് ചെയ്യണം ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും അവർക്ക് വരും അവരുടെ ഹെൽത്തിനെ അത് എഫക്റ്റ് ചെയ്യും അതുകൊണ്ട് വാക്സിനേഷൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങളെ മനസ്സിൽ ചെറിയൊരു ഡൗട്ട് വന്നിട്ടുണ്ടാവും ഈ പാർവോ വൈറസ് അഡൾട്ട് ഡോഗിനെ എഫക്റ്റ് ചെയ്യുമോ എന്നുള്ളത് അഡൾട്ട് ഡോഗ്സിനും പാർവോ വൈറസ് വരാം പക്ഷേ അഡൾട്ട് ഡോഗ്സിന് പാർവോ വൈറസ് വരുന്നതും പപ്പീസിന് പാർവോ വൈറസ് വരുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ട് പപ്പീസിന് പാർവോ വൈറസ് എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ് പക്ഷേ അഡൾട്ട് ഡോഗിന് വന്നു കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ് അപ്പം എന്തൊക്കെയാണെങ്കിലും അഡൾട്ട് ആണെങ്കിലും പപ്പി ആണെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സിംപ്റ്റംസ് കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ തന്നെ കാണിച്ചിട്ട് പാർവോ വൈറസ് ആണോ അല്ലയോ എന്നുള്ളതൊക്കെ ടെസ്റ്റ് ചെയ്യാം അപ്പോൾ ഞാൻ നിങ്ങളോട് ഈ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു റിയൽ സ്റ്റോറി ഞാൻ ഷെയർ ചെയ്യുക എന്നുള്ളത് അത് വേറെ ഒന്നുമല്ല ഒരു പാർവോ വൈറസ് എഫക്റ്റ് ചെയ്ത് അതിനെതിരെ ഫൈറ്റ് ചെയ്ത് സർവൈവ് ചെയ്തൊരു ഡോഗിൻ്റെ സ്റ്റോറിയാണ് ഞാൻ ഇന്ന് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത് ആ ഒരു സമയത്ത് അവിടെ ട്രീറ്റ്മെൻ്റ് എടുത്തിട്ടുള്ള എല്ലാ പാർവോ വൈറസ് ബാധിച്ച ഡോഗ്സും മരിച്ചുപോയി അതിൽ ഒരു ഡോഗും മാത്രമേ അതിനെതിരെ ഫൈറ്റ് ചെയ്ത് സർവൈവ് ചെയ്തിട്ടുള്ളൂ അത് വേറെ ആരുമല്ല നമ്മുടെ ലാബി കുട്ടിയാണ് ലാബി ഒരു പാർവോ വൈറസ് സർവൈവറാണ് അപ്പോൾ ലാബിയുടെ സ്റ്റോറിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അപ്പോൾ ലാബി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് ലാബിക്ക് 45 ദിവസം പ്രായമുള്ളപ്പോഴാണ് വളരെ ആക്റ്റീവായിട്ട് എന്ത് കണ്ടാലും കടിച്ച് അങ്ങനെ ഫുൾ ആക്റ്റീവായിട്ടുള്ളൊരു ഡോഗായിരുന്നു ലാബി ഇപ്പോഴത്തെ അതേ കുറുമ്പുണ്ടായിരുന്നു ചെറുപ്പത്തിലും അപ്പോൾ ലാബി ഞങ്ങളുടെ ലൈഫിൽ വന്ന് ഒരു മാസം കഴിയുമ്പോഴാണ് ലാബിക്ക് പാർവോ വൈറസ് വരുന്നത് പെട്ടെന്ന് അതായത് എല്ലാ ദിവസവും ലാബി 6 മണിക്ക് എഴുന്നേറ്റിട്ട് സൗണ്ട് ഉണ്ടാക്കും ലാബി നമ്മളെ വീടിൻ്റെ ഉള്ളിലായിരുന്നു കുറച്ചു കാലം വളർത്തിയിരുന്നത് അപ്പോൾ അത് സൗണ്ട് ഉണ്ടാക്കും ഒരു അലാറം പോലെ സൗണ്ട് ഉണ്ടാക്കി ഞങ്ങളെ വിളിച്ചുണർത്തുന്നതൊക്കെ ലാബിയായിരുന്നു ഒരു ദിവസം പെട്ടെന്ന് ലാബി ഒരു 6 മണിക്കും 6:30 7 മണിക്കും ഒന്നും സൗണ്ട് ഉണ്ടാക്കുന്നില്ല ഫുൾ ടൈം കിടത്തും ആ സമയം തന്നെ ഞങ്ങൾ ലാബിനെ നോക്കി അപ്പോൾ കൂട് തുറന്ന് വിട്ടാൽ ലാബി കളിക്കാനുള്ള തിരക്കിൽ ഓടിച്ചാടി നടക്കും കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കും അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ നോക്കാനായിട്ട് ഞാൻ ഡോറ് തുറന്ന് നോക്കിയപ്പോഴും ലാബിക്ക് ഒരനക്കവുമില്ല ലാബി ഫുൾ ടൈം കിടത്തായിരുന്നു പിന്നെ നോക്കുന്ന സമയത്ത് ലാബി വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിൽ ലൂസ് മോഷനൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഡോക്ടർ ഗോകുലിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ലാബി ഒട്ടും ആക്റ്റീവ് അല്ല വൊമിറ്റ് ചെയ്തിട്ടുണ്ട് ഡയറി ഉണ്ടെന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഗോകുലും വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു അതൊന്നും പ്രശ്നം ഉണ്ടാവില്ല ഫുഡിൻ്റെ എന്തെങ്കിലും കാര്യമായിരിക്കും എന്നാലും നമുക്ക് റിസ്ക് എടുക്കേണ്ട പാർവോ വൈറസിൻ്റെ സീസണാണ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം നിങ്ങൾ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അങ്ങനെ ആ ഒരു സിംപ്റ്റംസ് കണ്ടു അത്ര അതേ സ്പീഡിൽ തന്നെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോവുകയും ചെയ്തു അങ്ങനെ ഞങ്ങൾ പാർവോ വൈറസ് വെറുതെ പാർവോ വൈറസ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ള കോൺഫിഡൻസിൽ നമ്മൾ പാർവോ വൈറസിൻ്റെ ടെസ്റ്റ് നടത്തി അങ്ങനെ ഗൂഗിള് രോഗത്തിൻ്റെ അടുത്ത് പറഞ്ഞു അയ്യോ പാർവോ വൈറസ് പോസിറ്റീവ് ആണല്ലോ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു അപ്പോൾ ആ സമയത്തൊന്നും ഇതേപോലത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല പാർവോ വൈറസ് ഇത്രയും വലിയൊരു സംഭവമാണെന്നൊന്നുള്ള കാര്യം എനിക്കറിയില്ല അപ്പോൾ ഞാനും ചിന്തിച്ചു എന്താ ഇപ്പോൾ അതിനത് മരുന്നെടുത്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്തിനും ഇത്ര ടെൻഷൻ അടിക്കുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു പിന്നെ ലാബിനെ നമ്മൾ ഹോസ്പിറ്റലിലും അധികം അങ്ങനെ കൊണ്ടുപോയിട്ടില്ല വാക്സിനേഷൻ എടുക്കാൻ വേണ്ടി മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ അപ്പോൾ ലാബി എങ്ങനെയാണ് ഹോസ്പിറ്റലുമായിട്ട് എങ്ങനെ മിംഗിൾ ചെയ്യുമെന്നൊന്നും നമുക്കറിയില്ല അപ്പോൾ ഡ്രിപ്പ് അപ്പം തന്നെ കയറ്റി പക്ഷേ ആളുകൾ പിടിക്കാനൊക്കെ ഉണ്ടായിട്ട് പോലും ലാബി ആ ഡ്രിപ്പൊക്കെ കൈ കൊണ്ട് മാറ്റിയിട്ട് ലാബി ആ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കൂടെ ഓടി ഓടുന്ന സമയത്ത് ലാബിൻ്റെ മോഷൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കയ്യിൽ നിന്നാണെങ്കിൽ ചോരയും
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. രോഹിത് ആണെങ്കിൽ അതിനി എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് രോഹിത്ത് പല ആൾക്കാരെയും ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇതെന്താ സംഭവം എന്ന് അറിയാണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ട്രിപ്പ് കയറ്റിയിട്ട് ഗോഗിൾ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, സപ്പോർട്ടീവ് മെഡിസിൻസേ കൊടുക്കാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് ഇനി ഈവനിങ് കൊണ്ടുവരാം, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ട് നമ്മൾ ലാബിനെയും കൊണ്ട് വീട്ടിലേക്ക് വന്നു. ആ സമയത്താണ് ഗോഗിൾ രോഹിത്തിൻ്റെ അടുത്ത് പറയുന്നത് ഇമ്മ്യൂണോ ഗ്ലോബുലൻസ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, അത് ലാബിക്ക് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഹോപ്പുണ്ട്, ചെറിയൊരു റിക്കവറിക്കുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഇമ്മ്യൂണോ ഗ്ലോബുലൻ എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ചിന്തിച്ചത് ആ ഇമ്മ്യൂണോ ഗ്ലോബുലിനെ എങ്ങനെ നമുക്ക് ഇവിടെ എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് ബാംഗ്ലൂരാണ്. അപ്പോൾ ബാംഗ്ലൂർ നമ്മൾ വിളിച്ചന്വേഷിച്ചപ്പം സംഭവം അവിടെ ഉണ്ട്. അങ്ങനെ രോഹിത്തിൻ്റെ ഒരു ഫ്രണ്ട്, സ്കൂൾ കാലം മുതൽ ഇപ്പോൾ വരെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരാളാണ് വിനീത് മാത്യു. അപ്പോൾ വിനീതിൻ്റെ അടുത്ത് നമ്മൾ കാര്യം പറഞ്ഞപ്പം വിനീതായിട്ട് തന്നെ ഇങ്ങോട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. വിനീത് എത്രയും പെട്ടെന്ന് അതിവിടെ എത്തിക്കുക, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഇമ്മ്യൂണോ ഗ്ലോബുലൻ എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇത്രയും റിസ്ക് ഒക്കെ എടുക്കുന്നത്, ഇത്രയും പൈസയൊക്കെ എന്തിനാ ഒരു പട്ടിക്ക് വേണ്ടി കളയുന്നതെന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ അതൊന്നും ചിന്തിച്ചില്ല. ഞങ്ങളെ ലാബിനെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത് മാത്രമായിരുന്നു ലക്ഷ്യം. അപ്പോൾ അത് ബസ് വഴി എത്തിക്കായിരുന്നു, അങ്ങനെ പല മാർഗങ്ങളും ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു സംഭവം കിട്ടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കിട്ടണം, അതായിരുന്നു ഡോക്ടർ ഗോഗുൽ ഞങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ വിനീത് അവിടെ നിന്ന് ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിൽ നിന്ന് നെടുമ്പാശ്ശേരിക്ക് വന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഒരു വൈകുന്നേരം 7 മണിക്കാണ് വിനീത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ആ ഒരു മെഡിസിൻ തരുന്നത്. ഒന്നും പറയാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, വെറും ബൈ പറഞ്ഞ് വിനീത് അടുത്ത ഫ്ലൈറ്റിൽ തന്നെ തിരിച്ച് ബാംഗ്ലൂരിൽ പോയി. ഞങ്ങൾ ലാബിനെയും കൊണ്ട് ഈ ഒരു മെഡിസിനും കൊണ്ട് എത്രയും പെട്ടെന്ന് ഗോഗുലിൻ്റെ അടുത്തേക്ക് ഓടി. പക്ഷേ ഇതൊക്കെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് തള്ളാണ് ഫ്ലൈറ്റിലൊക്കെ മെഡിസിൻ കൊണ്ടുവന്നു. പക്ഷേ ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്. ആ സമയത്ത് നമ്മൾ ഇതിന് ഇത്രത്തോളം എക്സ്പെൻസീവാണ് സംഭവം, ഇത്ര പൈസ ചിലവാകും, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞങ്ങൾ ആലോചിച്ചില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ലാബിനെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരണമായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൊരു ലക്ഷ്യം. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത് വിനീതാണ്. ഈ അവസരത്തിൽ ഞാൻ വിനീതിൻ്റെ അടുത്ത് ഒരു വലിയ താങ്ക് യു പറയുകയാണ്. താങ്ക് യു വിനീത്, താങ്ക് യു സോ മച്ച്. അങ്ങനെ നമ്മൾ ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിച്ചു. പക്ഷേ അപ്പോഴും നമ്മൾ ടെൻഷൻ മാറാറായിട്ടില്ല, കാരണം ഗോകുൽ ഒരു ഹോപ്പ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, കൊണ്ടുവന്നാൽ നമുക്കൊരു ശ്രമം നടത്താമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി തന്നെ നമ്മൾ ലാബിനെ ഇമ്മ്യൂണോ ഗ്ലോബുലിൻ കയറ്റി തുടങ്ങി. പക്ഷേ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ലാബിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ കണ്ടു തുടങ്ങി, പലതരത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കണ്ടു തുടങ്ങി. അപ്പം നമ്മൾ ലാബിനെയും കൊണ്ട് ഒരു 10-12 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഹോസ്പിറ്റലിൽ 2 നേരം വെച്ച് പോകുമായിരുന്നു. ഹോസ്പിറ്റലൊന്നും നമ്മൾ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാ ദിവസവും പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കാരണം ലാബിക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ലൂസ് മോഷനൊക്കെ വരുമ്പം നമുക്ക് ലാബിനെ സ്നെഗ് ഇടിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അതും ഭയങ്കര ഒരു വൃത്തികെട്ട സ്മെല്ലായിരിക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും തന്നെ സിറിഞ്ച് വഴിയൊക്കെ ലിക്വിഡ് ഫുഡൊക്കെ ഫീഡ് ചെയ്ത് കൊടുത്താൽ അത് അപ്പം തന്നെ വൊമിറ്റ് ചെയ്ത് കളയുക. അങ്ങനെ നമുക്ക് കാണുമ്പം ഭയങ്കരമായിട്ട് വിഷമം തോന്നുമായിരുന്നു ലാബിന് ആ ഒരു സിറ്റുവേഷനിൽ കാണുമ്പം. പിന്നെ എല്ലാ ദിവസവും എൻ്റെ കൂടെ വരാൻ രോഹിത്തും ഉണ്ടാവില്ല, കാരണം രോഹിത്തിന് ഡ്യൂട്ടീൻ്റെ തിരക്ക് കാരണം രോഹിത്തും വരാൻ പറ്റില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഓട്ടോയിലാണ് ലാബിനെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്തൊരു മറക്കാനാവാത്തൊരു അനുഭവമുണ്ട്. ഒരു ദിവസം ഒരു നിവൃത്തിയില്ല രോഹിത്തിന് വരാനായിട്ട്, പക്ഷെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. ആ സമയത്ത് അമ്മയും ഞാനും ലാബിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. പോകാൻ ഞങ്ങൾക്ക് കാറുണ്ടായിരുന്നു, പക്ഷെ തിരിച്ചു വരാൻ നേരത്ത് ഞങ്ങൾ ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. അപ്പോൾ ആ ഓട്ടോക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഖമില്ല, ഞങ്ങളൊന്ന് ഇവിടെ സൗത്തിൽ എത്തിക്കുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ നമ്മളടുത്ത് കയറാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയറി. ഈ മെഡിസിൻസൊക്കെ കയറ്റി ഉടനെ തന്നെ ആയതുകൊണ്ട് ഓട്ടോയിൽ പോകുന്ന സമയത്ത് ഈ കുലുക്കം കാരണം ലാബിക്ക് ഓട്ടോന്ന് തന്നെ ലൂസ് മോഷനും അതേപോലെ ചെറിയ രീതിയിൽ വൊമിറ്റിങ്ങും ലാബ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര പ്രശ്നമാകും എന്നൊക്കെ വിചാരിച്ചപ്പോൾ ആ ഓട്ടോക്കാരനും ഒരു നല്ല മനുഷ്യനായിരുന്നു. അയാളെ നമ്മളടുത്ത് ഒന്നും പറഞ്ഞില്ല, ആൾ പറഞ്ഞു കുറച്ച് വെള്ളം തന്നാൽ മതി ഞാൻ തന്നെ ക്ലീൻ ആക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ആ സമയത്ത് അങ്ങനെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ലാവി ഞങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഞങ്ങൾക്ക് അതൊരു ഭയങ്കര ഒരു വാശി പോലെ ആ ഒരു സ്പിരിറ്റിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതേപോലെ തന്നെ ലാവിയും ഞങ്ങളോടത്ത് നല്ലോണം കോപ്പറേറ്റ് ചെയ്തു. സാധാരണ ലാവിക്ക് ട്രിപ്പ് ഇടുന്ന കാര്യങ്ങളൊക്കെ ലാവിക്ക് പേടിയാണ്, ഹോസ്പിറ്റലിൽ പേടിയാണ്, ഇതിനൊന്നും ലാവി സമ്മതിക്കില്ല. പക്ഷേ ലാവി, എനിക്ക് തോന്നുന്നു ലാവിക്കും ആ സമയത്ത് ഞങ്ങളെ കൂടെ ഇനിയും ജീവിക്കണം, ഞങ്ങളെ സ്നേഹവും ഞങ്ങളെ കെയറും ഒക്കെ ഇനിയും ലാവിക്ക് വേണമെന്ന് ലാവിക്ക് തോന്നിയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ട്രിപ്പ് ഇടുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ലാവി ഞങ്ങളിങ്ങനെ ഇങ്ങനെ നോക്കും, കാണിച്ചരാന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കും, എന്നിട്ട് പാവം പോലെ കിടക്കും. ഒരു 10-12 ദിവസം നമ്മൾ ഫുൾ ഹോസ്പിറ്റലിലായിരുന്നു, കൊച്ചിൻ പെറ്റ് ഹോസ്പിറ്റൽ. അപ്പോൾ ആ ഹോസ്പിറ്റലിനോടും ഡോക്ടർ സൂരജ്, ഡോക്ടർ ഗോകുൽ, ഡോക്ടർ അരുൺ, ഡോക്ടർ അലൻ ഇവരൊക്കെയാണ് ആ സമയത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളെ ലാവി ഇപ്പം നമ്മുടെ അടുത്തുള്ളത്. ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ, ഇപ്പം കളിക്കാൻ പോയി. അങ്ങനെ ഒരു നീണ്ട 10-12 ദിവസങ്ങളായിരുന്നു ഞങ്ങളെ ജീവിതത്തിൽ, ഒരിക്കലും മറക്കാനാവില്ല ആ ദിവസങ്ങൾ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലാവി കുട്ടീൻ്റെ കഥ. ലാവി ഒരു പാർവോ സർവൈവറാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ലാവി എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായത്. അപ്പോൾ ലാവിക്ക് എന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിപ്പിക്കാനുണ്ടാവും. അതുകൊണ്ടായിരിക്കും എൻ്റെ ലാവിനെ എനിക്ക് ദൈവം തിരിച്ചു തന്നത്. സോ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും, ഡോഗ്സുള്ള എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളൂ, ഇവർക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ അസ്വസ്ഥതകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക. ഭയങ്കര എക്സ്പെൻസീവ് ആണ്, അതിനേക്കാൾ ഉപരി അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, കെയർ ചെയ്യുന്ന നമുക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ലൈഫിൽ കൂടെ പോയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് ഈ കാര്യം ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ബാക്കിയുള്ള ആളുകൾക്ക് ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ അവർ ദയവ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ, ലൈവിയുടെ സ്റ്റോറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ ഫുൾ എടുത്തത് ലാവിനെ വെച്ചിട്ടാണ്. ലാവിന്റെ സ്റ്റോറി പറഞ്ഞു, ഫുൾ ടൈം ലാവിയുടെ കൂടെ ആയിരുന്നു. അത് നമ്മുടെ ലീവക്കുട്ടനെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ എന്റെ ലീവാണ് പാവം, ലാവിയാണ് കുറുമ്പി. എൻ്റെ ലിയോ ലാവിക്ക് വേണ്ടിയിട്ട് എന്ത് സാക്രിഫൈസ് ചെയ്യും. അപ്പൊ ലിയോനും ഒരുപാട് കഥകൾ പറയാനുണ്ട്, അതിന് നിങ്ങൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടേ ഇരിക്കുക. അടുത്ത എപ്പിസോഡുകളിലൊക്കെ ഞാൻ ലിയോന്റെ സ്റ്റോറീസ് ഇടാം. പിന്നെ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും ഞാൻ അടിയിൽ കമന്റ് കാണാറുണ്ട്, കുറെ പേര് മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി ലിയോ ലാവിന്റെ വീഡിയോ എപ്പോഴാണ് ചെയ്യുക, ചേച്ചി ലിയോ ലാവി എവിടെ, ഇത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞാൻ വീക്ക്ലി എങ്ങനെ പോയാലും ഒരു 2 വീഡിയോ എങ്കിലും ലിയോ ലാവിന്റെ ഇടാൻ ശ്രമിക്കാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം അല്ലെങ്കിലും, ഞാൻ ബാക്കിയുള്ള വ്ളോഗ്സും ചെയ്യുന്ന ആളാണ്, അപ്പൊ നിങ്ങൾ അതും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എപ്പോഴും ലിയോ ലാവിന്റെ വീഡിയോ മാത്രം എൻ്റെ അടുത്ത് ചോദിക്കരുത്. എന്നാലും മാക്സിമം ഞാൻ നിങ്ങൾക്ക് ലിയോ ലൈവിന്റെ വീഡിയോ ഇട്ടുതരാം. എന്നാലും അക്കൂട്ടത്തിൽ എന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോ ഓക്കേ, ബൈ, ടാറ്റാ.